Hi friends, welcome to my channel Roadmate. ഡിജിടെക്കിൻ്റെ അടിയന്തരത്തിന് ശേഷം ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തുകയാണ് പുതിയ ആക്ഷൻ ക്യാമറ AKASO V50X 2G. ഒരുപാട് എക്സ്പെക്റ്റേഷനോടുകൂടി ഞാൻ മേടിച്ചൊരു ക്യാമറയാണ് ഇപ്പോൾ ഇത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 12,499 ആണ്. ആമസോണിൽ നല്ല റിവ്യൂസ് ആണ് ഇതിനുള്ളത്. 4.3 4.5 ആണ്. ഒരുപാട് ആക്സസറീസ് വരുന്നുണ്ട്. അതിൻ്റെ എല്ലാത്തിനും ആവശ്യം നമുക്കില്ല, വളരെ കുറച്ച് സാധനങ്ങൾ മതി. എല്ലാം പറയണല്ലോ. ഇതിൻ്റെ പാക്കേജിങ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ക്വാളിറ്റി പാക്കേജിങ് ആണ്. അടിപൊളി ഒരു പാക്കേജിങ്ങിലാണ് ഈ ഒരു ക്യാമറ വരുന്നത്. ടെക്കുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇത് ഫാർ ബെറ്റർ ആണ് ഈ ഒരു ആക്ഷൻ ക്യാമറ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റിയും ലുക്കും. ഇതിന്റെ ബോക്സിൽ എന്തൊക്കെയാണ് വരുന്നത് നമുക്ക് നോക്കാം. ഇതിന്റെ കൂട്ടത്തിൽ വരുന്ന ആക്സസറീസ് ഒന്ന് മാനുവൽ, പിന്നെ ബാറ്ററി ചാർജ് ചെയ്യാനുള്ള ഒരു പോർട്ട്, അതായത് ഇതിനകത്തേക്ക് 2 ബാറ്ററിയുടെ പിന്നെ ചാർജ് കേബിൾ കണക്ട് ചെയ്യുക, ചാർജ് ആവാം. ഫുൾ ചാർജ് ആകുമ്പോൾ ലൈറ്റ് വരും. പിന്നെ ബാൻഡ്, ഒരു 4 ബാൻഡ്, പിന്നെ ഇതാ ചാർജിങ് കേബിള്, പിന്നെ ഹെൽമെറ്റ് മൗണ്ട്, പിന്നെ എക്സ്ട്രാ കുറച്ച് മൗണ്ട് വരുന്നുണ്ട്. ഇത് ബൈക്കിനൊക്കെ മൗണ്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. എൻ്റെ ഡൊമിനാറിനൊപ്പം എക്സ്ട്രാ വേറെ സാധനം ഫിറ്റ് ചെയ്യണം. പിന്നെ നല്ല റിമോട്ട് കൺട്രോളാണ് ഇത് സാധനം. പിന്നെ ഷർട്ടിനൊക്കെ പിൻ ചെയ്ത്, ജാക്കറ്റിനൊക്കെ പിൻ ചെയ്ത് വെക്കാം. പിന്നെ ഇത് പ്രൊട്ടക്ടർ ഒരെണ്ണം, ഇത് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് ബൈക്കിലൊക്കെ സ്റ്റാൻഡ് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. പിന്നെ എനിക്ക് വേറെ എക്സ്ട്രാ ബാക്ക് കവർ തന്നില്ല അവർ, എന്തിനാണാവും. പിന്നെ ഒരു സ്ട്രിപ്പ് ഹെൽമെറ്റ് മൗണ്ടിങ് ചെയ്തിട്ട് ക്ലിപ്പ് ചെയ്യാനുള്ള സംഭവം. പിന്നെ എക്സ്ട്രാ കുറെ ആക്സസറീസ്, പിന്നെ 2 ബാറ്ററി, പിന്നെ ഒരു ലോക്ക് സിസ്റ്റം, പിന്നെ വീണ്ടും ഒരു എക്സ്ട്രാ സ്ട്രിപ്പ്. 3 ഐറ്റംസ് ആണ് ഈ ക്യാമറയുടെ കൂട്ടത്തിലുള്ളത്. എനിവേ ബൈ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.